ഹലോ, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ റിയാക്ഷൻ വീഡിയോസ്. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ഇത് തോന്നിയതാണ്, നൈനുവിൻ്റെ 28ൻ്റെ ഫോട്ടോസ് അവൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഫോട്ടോ അവളെ കാണിക്കാൻ പോകുന്നത്. അവൾക്കൊരു ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവാൻ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ്. അതിന് മുമ്പ് അവൾ കണ്ടിട്ടില്ല അവളെ ഫോട്ടോസ്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഇവിടേക്ക് എടുത്തു വയ്ക്കുമ്പോൾ ആൽബം കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവൾ എങ്ങനെ ഇതിനോട് മോൾ റിയാക്ട് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണമെന്ന്. അപ്പോൾ ഞങ്ങളിതൊക്കെ സെറ്റ് ചെയ്ത് അവളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, എങ്ങനെ അവൾ ഇതിനോട് റിയാക്ട് ചെയ്യാമെന്ന് എനിക്കൊന്ന് കാണണം എന്നുണ്ട്. പക്ഷേ ഞങ്ങളവൾ കുയി ആക്കുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് വീഡിയോയിലൊന്ന് നോക്കാം അവൾ എങ്ങനെയാണ് അവളെ 28ൻ്റെ ഫോട്ടോസിനോട് അവൾ റിയാക്ട് ചെയ്യാന്നുള്ളത്. അമ്മയ്ക്ക് സർപ്രൈസ് തരാൻ പറഞ്ഞു. അതിനോട് അമ്മ ഒരു സർപ്രൈസ് തരാൻ പോവാ. ഓക്കെ, കണ്ണടച്ചിരിക്കേ. കണ്ണ് തുറക്കാൻ പാടില്ല, കണ്ണിങ്ങനെ അടച്ചു. അല്ലെങ്കിൽ പിന്നെ അതിനൊത്ത് ആ കണ്ണ് തുറന്ന് നോക്കേ. സർപ്രൈസ് തരാൻ പോവാണേ. സർപ്രൈസ്. എന്താ എന്താ അറിയോ? എന്താണ്? ആണോ? ആണോ? നാനൂറ്റി ഷിട്ടിട്ട് നാനൂറ്റി ഇത് നൈനു ആണോ? ഇത് നൈഡായ നൈനു മൊത്തക്കല്ലാണോ? ഇതോ ഇതെന്തിലാ നൈനു ഇരിക്കുന്നേ? ഇതോ പിങ്ക് കളറിന്റെ ഇതൊക്കെ ഇവല്ലതായിക്കണ ഇരിക്കുന്ന സാധന. ആണോ? നോക്കുടായ നൈനു, നോക്കു നാനൂറ്റിന്റെ കണ്ണ്, കുഞ്ഞി കണ്ണ് നോക്കു. നാനൂറ്റിന്റെ മൂക്ക് പല്ലൊന്നുമില്ല, ടൊണ്ണൊക്കെ ഉണ്ടാവും. നാനൂറ്റിയാ, അത് നാനൂറ്റിന്റെ തൊപ്പിയാ. ഇതായ ആ അമ്മമ്മ. ഇത് നോക്കൂ, ഇതാരോ ഉറങ്ങുന്നു. നാനൂറ്റി. ഇതാരാ? മാമ. ആണോ? നൈനു. ഇതായ നൈനു, ഇത് നൈനു, ഇത് നൈനു, ഇത് നൈനു. ഇഷ്ടായി. ഇത് നൈനു, ഇത് അമ്മമ്മ, ഇത് അച്ഛൻ, ഇത് നൈനു, ഇത് അമ്മച്ചൻ, ഇത് അമ്മമ്മ, ഇത് നൈനു. അമ്മച്ചൻ നാനൂറ്റിനെ പിച്ചുണ്ടാക്ക. നാനൂറ്റിനെ കുഞ്ഞു നൈനു. ഇത് നൈനു, ഇത് അച്ഛ വായിച്ച ഡ്രസ്സ. ഇത് നാനൂറ്റിൻ്റെ കുപ്പായം. ഇത് നാനൂറ്റി കുഞ്ഞ് വെള്ളം, കുഞ്ഞി വെള്ളം, കുഞ്ഞി വള, കുഞ്ഞി സണ്ണ നൈനു. ആണാ കാണിച്ചത്? അച്ഛ കാണില്ല. നൈനൂറ്റി മാറ്റുള്ളൂ. അച്ഛ നാനൂറ്റി കാണിച്ചിട്ടേ അച്ഛനെ. എന്താ ചെയ്യുന്നേ? അമ്മ കണ്ണിലുണ്ടാക്കിയ ഇത് അമ്മമ്മ നാനൂറ്റിക്ക് ഇതുണ്ടാക്കിയ. ഇത് നാനൂറ്റി തേക്ക് കിട്ടാണ് ചന. നാനൂറ്റിക്ക് ഇത് ഇഷ്ടം. ഇത് നാനൂറ്റി, ഇത് നാനൂറ്റി ഒങ്ങ, ഇത് നാനൂറ്റി ചിക്കന, ഇത് നാനൂറ്റി, ഇത് നാനൂറ്റി. നാനൂറ്റിയോ? നാനൂറ്റി വെഡല്ലേ കക്കൻ. നോക്കു നൈനു, ഇത് നൈനു, ഇത് നൈനു, ഇത് നൈനു. ഇതെന്താ അമ്മസ് എന്താ കാണിക്കുന്നേ? അമ്മസോ മാല കിട്ടും. ഇതാരാ? നൈനു.
ഇത് നൈനു. ഇത് നൈനു, ഇത് മാമ, ഇത് ഏട്ടൻ. ഇതായ ഇതാരായിരിക്കുന്നത്? ഇത് നൈനു. ഇതായ അതാരാ? അമ്മസൻ. ഇതായ ഇതായ ഇത് അമ്മമ്മ. ഇത് ഏകദേശം നെവന്റെ സെയിം ഏജ് ആട്ടോ. ഇതായ എന്റെ ഷായില്ലേ? ഇതായ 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 നൈനു. ഇതായ എനിക്കറിയില്ല താരാ. അമ്മ. ഉം. ഇത് നാനൂറ്റിന്റെ ഫ്രണ്ടാ. ആണോ? ഇത് ഇത് നാനൂറ്റിന്റെ ഫ്രണ്ടാ. ആണോ? ഇതോ കണ്ണട വെച്ചാണോ? ഇത് നാനൂറ്റിന്റെ ഫ്രണ്ടാ. ആണോ? അയ്യോ, നാനൂറ്റി കുഞ്ഞി ബീബായിപ്പോ. ഇത് നാനൂറ്റി കുഞ്ഞി ബീബ. ഫിനിഷ്ഡ്. ഫിനിഷ്. ലാസ്റ്റ് ഫോട്ടോ കണ്ടില്ലേ? ഇത് കണ്ടോ? അയ്യോ താര ചിരിക്കണു. നൈനു. ആണോ? ഇത് നൈനുട്ടീൻ്റെ ആൽബ. ഇഷ്ടായോ? ആ, ഞാൻ സാറെ വായിച്ചിട്ടുണ്ട് അമ്മ. എന്ത് സാധനം? അമ്മ കണ്ണു പൂട്ടമ്മ. എന്തിനാ? അമ്മ കണ്ണു പൂട്ടു. കണ്ണു പൂട്ടി. എന്ത് സാധനം അമ്മയ്ക്ക് വാങ്ങിയേ? നാനൂറ്റി സാധനം വാങ്ങിണ്ട. കണ്ണട കണ്ണട. ഇത് അമ്മയ്ക്ക് സർപ്രൈസ് ആണോ? ആ, താങ്ക് യു നൈനു. അമ്മക്കില്ല വായിച്ച. ആണോ? താങ്ക് യു നൈനു. നാനൂറ്റിക്ക് ഇഷ്ടായോ? ഇഷ്ടായി. എത്ര ഇഷ്ടായി? വാങ്ങിക്കണം. ഭയങ്കര ഭയങ്കര ഇഷ്ടായോ? അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇഷ്ടായെങ്കിൽ എല്ലാരോടും പറയാം. എന്താ പറയാ? സക്കാശ് മക്കളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സക്കാശ് മക്കളെ അടൂ ടാറ്റ. ടാറ്റ കൊടുക്കുന്നല്ലേ? ടാറ്റ.